നമസ്കാരം. രാജ്യത്ത് കടന്നുകൂടിയ 54,000 രോഹിംഗ്യൻ മുസ്ലിങ്ങളെ അടിയന്തിരമായി തിരിച്ചെടുക്കണമെന്ന് സൗദി അറേബ്യ ഔദ്യോഗികമായി ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടു. അനധികൃതമായി രാജ്യത്ത് കടന്നുകയറിയ രോഹിംഗ്യൻ മുസ്ലിങ്ങൾ കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ് രാജ്യം ഇപ്പോൾ. രോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ വരവോടുകൂടി രാജ്യത്തെ സമാധാന അന്തരീക്ഷം തകർന്നു. കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് പോലും ഭീഷണിയായി ഇവർ മാറിയെന്നും സൗദി അറേബ്യൻ വക്താവ് പറയുന്നു. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും ഇപ്പോൾ ഇവരെ തള്ളിപ്പറയുകയാണ്. ബംഗാളിലൂടെ കടന്ന് ഭാരതത്തിന്റെ നാനാഭാഗത്തും രോഹിംഗ്യൻ മുസ്ലിങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. ഇവിടത്തെയും സമാധാന അന്തരീക്ഷത്തിന് ഇവർ തന്നെയാണ് ഇപ്പോൾ ഭീഷണിയായി ഉയർന്നു വന്നിരിക്കുന്നത്. ഭാരതത്തിലും അതിക്രമിച്ച് കടന്നുകയറിയ രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ മുസ്ലിം സംഘടനകൾ UPA PDP നാഷണൽ കോൺഫറൻസ് ഭരണകാലത്താണ് ഇവർക്ക് വ്യാജരേഖകൾ നിർമ്മിച്ചു നൽകിയതെന്നാണ് സുരക്ഷാ ഏജൻസികളുടെ കണ്ടെത്തൽ. ഈ രേഖകൾ ഉപയോഗിച്ച് റേഷൻ ഉൾപ്പെടെയുള്ള എല്ലാവിധ സർക്കാർ ആനുകൂല്യങ്ങളും ഇവർ നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജമ്മുവിലും സാംബാ ജില്ലയിലും മാത്രം അനധികൃതമായി കടന്നുകയറി താമസിക്കുന്ന 15,000-ത്തിലധികം രോഹിംഗ്യൻ ബംഗ്ലാദേശി മുസ്ലിങ്ങൾ ഉണ്ടെന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇക്കൂട്ടത്തിൽ നിന്നുള്ള 1,700-ഓളം ബംഗ്ലാദേശി രോഹിംഗ്യൻ മുസ്ലിങ്ങൾ ബലാത്സംഗം, കൊലപാതകം, പിടിച്ചുപറി തുടങ്ങി വിവിധ കേസുകളിൽ പ്രതികളാണ്. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന രാജ്യത്തെ പൗരന്മാർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ അനധികൃതമായി നേടിയെടുക്കുന്ന രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ ജനവികാരമാണ് രാജ്യത്തു നിന്നും ഉയരുന്നത്. ഇന്ത്യയിലെ ചില മഹാനഗരങ്ങളിൽ ഇവർ കൂട്ടമായി താമസിക്കുന്നുമുണ്ട്. ഇക്കാര്യത്തെ തടയുന്നതിനായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം അതിനെ പൂർണ്ണമായും എതിർക്കുകയാണ് ചെയ്തത്. ഇതിനെല്ലാം പുറമെ ഇവർക്ക് ഇന്ത്യയിൽ സ്വന്തമായി റേഷൻ കാർഡ്, വോട്ടേഴ്സ് ID എന്നിവയുമുണ്ട്. ഇതെല്ലാം കാലാകാലങ്ങളായി ബംഗാൾ ഭരിക്കുന്ന ഇടതനുകൂല കക്ഷികളുടെ പിടിപ്പുകേടുകൾ കൊണ്ട് മാത്രമാണ് സംഭവിച്ചത്. ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് ഈ വിഭാഗത്തിൽ നിന്നാണെന്നും ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വെബ് ഡെസ്ക്, തത്വമൈനുസ്. ഹോട്ട്ലൈൻ എന്ന പേരിൽ തത്വമൈ ചാനൽ നടത്താൻ ഉദ്ദേശിക്കുന്ന സംവാദ പരമ്പര തീർച്ചയായിട്ടും അത് അനുവാചകരിൽ വലിയ ഒരു സ്വാഗതമായിരിക്കും ലഭിക്കുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആശയവിനിമയം നടത്താൻ, വാദമുഖങ്ങൾ ഉന്നയിച്ച് വിഷയങ്ങളെ സമർത്ഥിക്കാൻ എല്ലാവർക്കും കിട്ടുന്ന ഒരവസരം കൂടിയാണിത്. തീർച്ചയായിട്ടും ഈ ഹോട്ട്ലൈൻ ജനമനസ്സുകളിൽ വലിയ ഒരു പരിവർത്തനം ഉണ്ടാക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധത്തിലും അതിന് സ്വാഗതം ഈ നാട്ടിലെ ജനങ്ങൾ നൽകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഒരിക്കൽ കൂടി എല്ലാവിധ ഭാവുകങ്ങളും നേരിടും.